ഹായ് എവരിവൺ, വെൽക്കം ടു സൗമ്യസ് ട്രഡീഷണൽ കുക്കിംഗ് ചാനൽ. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് മാന്തൾ മീൻ വറ്റിച്ചത്. മാന്തൾ മീൻ വറ്റിക്കാനായിട്ട് ആദ്യം ഒരു പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ മല്ലി ആഡ് ചെയ്യാം. ഞാനിപ്പോൾ മുഴുവനായിട്ടുള്ള മല്ലിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന് പകരം മല്ലിപ്പൊടിയും ആഡ് ചെയ്യാം. മല്ലിപ്പൊടി ആഡ് ചെയ്യുകയാണെങ്കിൽ 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യാം. അതിനെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യാം. മല്ലി നന്നായി റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് 4 ഉണക്കമുളക് ആഡ് ചെയ്യാം. ഈ ഉണക്കമുളകും മല്ലി നന്നായി വറുത്തെടുക്കാം. ഇതിപ്പോൾ മല്ലി മുളകും നന്നായി ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനെ പൊടിച്ചെടുക്കുക. ഈ മീൻ വറ്റിക്കണതിൽ മല്ലി കൂടുതലാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഗ്രേവി ഒരു തിക്നെസ് ഉണ്ടാവില്ല. ഒരു മൺചട്ടി എടുക്കുക, അതിലേക്ക് ഈ പൊടിച്ചു വെച്ചിട്ടുള്ള മസാല ആഡ് ചെയ്യുക. ഇതിൽ 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 4 ഉണക്കമുളകും കൂടെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് അതിനെ നന്നായി പൊടിച്ചെടുത്താണ് ഇതിനെ ഈ മൺചട്ടിയിലേക്ക് ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് 2.5 കപ്പ് വെള്ളം ഒഴിച്ച് ഈ ഇതിലത്തെ മസാലയെല്ലാം മുഴുവനായിട്ടും ആഡ് ചെയ്യുക. 1/2 കിലോ മാന്തൾ മീൻ നന്നായി കഴുകി എടുത്തതാണ് ഇത്. ഇതിൽ ഉപ്പെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം ഈ മീനിൻ്റെ ഉപ്പിനെ അനുസരിച്ചിട്ട് വേണം ഗ്രേവിയിൽ ഉപ്പ് ചേർക്കാനായിട്ട്. ഈ 1/2 കിലോ മാന്തൾ മീൻ ഈ വെള്ളവും മസാലയും കൂടെ ഇട്ടതിലേക്ക് ആഡ് ചെയ്യുക. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതിനെ നന്നായി തിളപ്പിക്കുക. നന്നായി വറ്റുന്നവരെ തുറന്ന് വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പം ഗ്രേവി നന്നായി തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് നടുവേ കീറിയത്, ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇത്രയും ആയാൽ മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് മൂടി വെക്കുക. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.